राजभवन बीजेपी क्या ऑफीस सीपीआई संस्थान सेक्रेटरी बिनोय विश्वम कड़ाक्रमिक पार्लमेंटरी व्यवस्था राष्ट्रीय चट्टुगमाव गवर्नर्मार विषय कण्णूरिल सीपीआई जिला कमिटी संघटिप्पिच्च सेमिनार उद्घाटनम् चेय्त संसारिक्कुकयायिरुन्नु अद्देहम् ई आशयत्तेयुम् ई पक्षत्तेयुम् എത്രമാത്രം മോദി ഗവൺമെന്റ് ഭയപ്പെടുന്നുണ്ട് എന്ന് വിളിച്ചറിയിക്കുന്നുണ്ട് ഈ രീതികളെല്ലാം. ആ രീതി നമ്മുടെ പാർലമെന്ററി വ്യവസ്ഥയെ എത്രമാത്രം പ്രതികൂലമായിട്ട് ബാധിക്കുമെന്ന് ഈ രാജ്യം തിരിച്ചറിയാൻ വൈകിപ്പോകുന്നു. ഇനിയും വൈകിയാൽ ആ വ്യവസ്ഥ മരിക്കും, ഈ വ്യവസ്ഥ മരിക്കും. പാർലമെന്റിന് പ്രാധാന്യം കൊടുക്കുന്ന ജനാധിപത്യ വ്യവസ്ഥ മരിക്കും. അതിലേക്ക് രാജ്യം നീങ്ങുകയാണ്. അതിൻ്റെ ആപത്ത് തിരിച്ചറിയാൻ കാലമായി. ഇതാണ് ഈ സംവിധാനത്തിലൂടെ നാം കൈവരാൻ ശ്രമിക്കുന്ന ആശയത്തിൻ്റെ കാതലെന്ന് ഞാൻ ചുരുക്കി പറയട്ടെ. ഭരണഘടനയുടെ ആത്മാവെന്ന് വിളിക്കാൻ ഒരു വാചകമുണ്ടെങ്കിൽ ആ വാചകം അതിൻ്റെ ആമുഖത്തിലെ ആദ്യത്തെ വാചകമാണ്, പ്രിയാമ്പിൾ എന്ന് പറയപ്പെടുന്ന ഭാഗത്ത്. തുടക്ക വാക്ക് തന്നെ അർത്ഥവത്താണ്. വി ദ പീപ്പിൾ ഓഫ് ഇന്ത്യ, അവരാണ് ഇതിൻ്റെ കർത്താക്കന്മാർ, യജമാനന്മാർ. ജനാധിപത്യ വ്യവസ്ഥയിൽ അവർക്കാണ് ഒന്നാം സ്ഥാനം. രാജാക്കന്മാരോ ചക്രവർത്തിമാരോ പ്രസിഡന്റുമാരോ പ്രധാനമന്ത്രിമാരോ അല്ല, വി ദ പീപ്പിൾ ഓഫ് ഇന്ത്യ നമ്മളാണ് അതുണ്ടാക്കിയത്, ഈ ഭരണഘടന ഉണ്ടാക്കിയത്. ആ ഭരണഘടനയാണ് പാർലമെൻ്ററി വ്യവസ്ഥയ്ക്ക് രൂപം കൊടുത്തത്. ആ ഭരണഘടനയാണ് ക്യാബിനറ്റിൻ്റെ വ്യവസ്ഥയ്ക്ക് രൂപം കൊടുത്തത്. ആ ഭരണഘടനയാണ് അധികാരത്തിൻ്റെ എല്ലാ സ്ഥാനങ്ങൾക്കും അധികാരം കൊടുത്തത്. അത് കൊടുക്കാത്ത അധികാരം ഒന്നും ആർക്കുമില്ല. അതിൻ്റെ എല്ലാം കർത്താക്കൾ, ഉടമസ്ഥന്മാർ, യജമാനന്മാർ എന്ന് പറയാൻ ജനാധിപത്യ വ്യവസ്ഥയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റാരുമല്ല, വി ദ പീപ്പിൾ ഓഫ് ഇന്ത്യയാണ്. നാം ഇന്ത്യയിലെ ജനങ്ങളാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഉടമസ്ഥന്മാർ. ആ ജനങ്ങളുടെ അർത്ഥവത്തായിട്ടുള്ള ഒരു റെപ്രസെൻറ്റേറ്റീവ് ബോഡിയാണ് പാർലമെൻറ്.